നമസ്കാരം. രണ്ടാം വർഷ പ്ലംബർ ജനറൽ സ്റ്റുഡൻസിന് സ്വാഗതം. നമസ്കാരം, ഞാൻ ലിജി, GVHSS ഇരവിപുരം സ്കൂളിലെ വൊക്കേഷണൽ ടീച്ചറാണ്. ഇന്ന് നമ്മൾ 4ാമത്തെ യൂണിറ്റിൻ്റെ തുടർച്ചയാണ് പഠിക്കുന്നത്. 4ാമത്തെ യൂണിറ്റ് ഡിഫെക്ട്സ് ഇൻ പ്ലംബിംഗ് സിസ്റ്റം നമ്മൾ 11ാമത്തെ വോള്യത്തിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിൽ വിവിധതരം ഡിഫക്റ്റുകളെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയി പഠിച്ചു. ലീക്കേജ്, ലോ വാട്ടർ പ്രഷർ, ഡീസിംഗിഫിക്കേഷൻ, സ്ലോ ഡ്രെയിൻസ്, ഫ്രോസൺ പൈപ്സ് തുടങ്ങിയ ഡിഫക്റ്റുകളെ കുറിച്ച് പഠിച്ചിരുന്നു. ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് റണ്ണിങ് ടോയ്ലറ്റും ക്ലോഗ്ഡ് ടോയ്ലറ്റും എന്താണ് ഈ ഡിഫക്റ്റുകളെന്നും ഇവ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. ഇത് മൊത്തമായി നിങ്ങൾ കാണുക. ഇതിനവസാനം കൊടുത്തിരിക്കുന്ന പോർട്ട്ഫോളിയോ ആക്ടിവിറ്റീസ് മറക്കാതെ ചെയ്ത് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഫയലിൽ സൂക്ഷിക്കുക. യൂണിറ്റ് 4 ഡിഫെക്ട്സ് ഇൻ പ്ലംബിംഗ് സിസ്റ്റം, റിപ്പയറിംഗ് ഓഫ് ഡിഫെക്ട്സ്. നമ്മൾ കഴിഞ്ഞ വോള്യത്തിൽ യൂണിറ്റ് 4 സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇന്ന് അതിൻ്റെ തുടർച്ചയാണ്. യൂണിറ്റ് 4 എന്ന് പറയുന്നത് ഡിഫെക്ട്സ് ഇൻ പ്ലംബിംഗ് സിസ്റ്റം എന്നാണ് ടോപ്പിക്കിൻ്റെ പേര്. അതിൽ പലതരം ഡിഫെക്ട്സിനെ എങ്ങനെ റിപ്പയർ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. ലേണിംഗ് ഔട്ട്കംസ്. First one, identify different types of defects. Second one, repairing of different types of defects. വിവിധ ഡിഫക്റ്റുകളെ ഐഡൻറ്റിഫൈ ചെയ്യാം, അവ എങ്ങനെ റിപ്പയർ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വോള്യത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വോള്യത്തിൽ കുറച്ചധികം ഡിഫക്ട്സ് കണ്ടിരുന്നു. 8ഓളം ഡിഫക്ട്സ് നമ്മൾ പഠിച്ചു. ഇന്ന് അതിൻ്റെ തുടർച്ചയാണ്. ഡിഫക്റ്റുകളെ അവ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. First one, running toilets. Second one, clogged toilets. Running toilet ഈ ഡിഫക്റ്റിനെ പറ്റി നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കാം. When water continues to run after you flush it, there are several possible causes. The first step is to determine the causes. റണ്ണിങ് ടോയ്ലറ്റ് എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ ഫ്ലഷ് ചെയ്ത് തീർന്നതിന് ശേഷവും വെള്ളം അതിനകത്തുനിന്ന് പോകുന്നുണ്ടെങ്കിൽ, ഫ്ലഷ് ടാങ്കിൽ നിന്ന് നമ്മുടെ ടോയ്ലറ്റ് ബൗളിലേക്ക് വെള്ളം പോകുന്നു എന്ന അവസ്ഥയുണ്ടെങ്കിൽ അതിനെ റണ്ണിങ് ടോയ്ലറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്തുകൊണ്ട് റണ്ണിങ് ടോയ്ലറ്റ് ഉണ്ടാകുന്നു എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാണ്. റണ്ണിങ് ടോയ്ലറ്റ്സ് മേ ഡ്യൂ ടു ദ ഫോളോയിങ് പ്രോബ്ലംസ്. First one, the flapper is leaking and needs to be replaced. Second one, the refill tube needs to be shortened. Third one, the float height needs to be adjusted. റണ്ണിങ് ടോയ്ലറ്റ് സംഭവിക്കാൻ കുറച്ചധികം കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് പ്രോബ്ലം നമുക്ക് നോക്കാം. ഒന്ന് എന്ന് പറയുന്നത് ഈ ഫ്ലഷ് ടാങ്കിലിരിക്കുന്ന ഫ്ലാപ്പർ എന്ന് പറയുന്ന ഒരു പോർഷനുണ്ട്. അവിടെ നിന്നുള്ള ലീക്കേജ് സംഭവിക്കുന്ന അവസ്ഥയാണെങ്കിൽ അത് കേടാവുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് അതിന് പരിഹാരം. രണ്ടാമത്, ഫ്ലഷ് ടാങ്കിൽ തന്നെ റീഫിൽ ട്യൂബിന് ചില സന്ദർഭങ്ങളിൽ അതിന് നീളം കൂടുതലായിരിക്കും. അപ്പോൾ അതിനെ കട്ട് ഷോട്ട് ചെയ്ത് കറക്റ്റ് സൈസിലാക്കേണ്ടി വരും. അതാണ് അടുത്തൊരു പ്രോബ്ലം ഈ പറയുന്ന റണ്ണിങ് ടോയ്ലറ്റ് സംഭവിക്കാവുന്ന. അടുത്ത മൂന്നാമത്തെ ഒരു കാര്യം, ഫ്ലഷ് ടാങ്കിലിരിക്കുന്ന ഫ്ലോട്ടിൻ്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഫ്ലോട്ട് ഹൈറ്റ് അല്പം ഉയർന്നായിരിക്കാം. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട ആ ഹൈറ്റിൽ മാത്രം നമുക്ക് ഫ്ലോട്ടിനെ നിർത്തേണ്ടി വരും. അപ്പോൾ ഈ കാര്യങ്ങൾ കൊണ്ടെല്ലാം റണ്ണിങ് ടോയ്ലറ്റ് സംഭവിക്കാറുണ്ട്. ടൂൾസ് ആൻഡ് മെറ്റീരിയൽസ് റിക്വയർഡ്. റണ്ണിങ് ടോയ്ലറ്റ് പരിഹരിക്കാനുള്ള ടൂൾസും മെറ്റീരിയൽസും എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, റബ്ബർ ഗ്ലൗസ്. സെക്കൻഡ് വൺ, റീപ്ലേസ്മെൻറ്റ് ഫിൽ വാൽവ്. തേർഡ് വൺ, ടോയ്ലറ്റ് റീപ്ലേസ്മെൻറ്റ് പാർട്സ്. ഫോർത്ത് വൺ, മൾട്ടി ബിറ്റ് സ്ക്രൂ ഡ്രൈവർ. നെക്സ്റ്റ് വൺ, കട്ടിംഗ് പ്ലയേഴ്സ്. റണ്ണിങ് ടോയ്ലറ്റിനെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പായി ഒരു ടോയ്ലറ്റ് ടാങ്കിൻ്റെ പാർട്സുകളെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. നിങ്ങൾക്കിത് പലതും അറിയാവുന്നതാണെങ്കിലും നമുക്കൊരു സാധാരണ ഗ്രാവിറ്റി ടോയ്ലറ്റ് ടാങ്കിൻ്റെ വിവിധ പാർട്ടുകളെ ഒന്ന് പരിചയപ്പെടാം. ആദ്യം ഈ 1 എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത് ഫ്ലോട്ടാണ്.
ജലത്തിൻ്റെ ഏത് അളവിൽ വരണം എന്നുള്ളത് ഫ്ലോട്ടിൻ്റെ ലെവൽ വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. അടുത്തത് ഫിൽ വാൽവാണ്. ഈ 2 നമുക്ക് ചെയ്തിരിക്കുന്നത് ഫിൽ വാൽവാണ്. 3 ഇത് ലിഫ്റ്റ് ആമാണ്. 4 ചെയ്തിരിക്കുന്നതാണ് ടാങ്ക് ഫിൽ ട്യൂബ്. 5 ഇത് ബൗൾ ഫിൽ ട്യൂബാണ്, റീഫിൽ ട്യൂബ് എന്നും പറയും. ഇതിനുള്ള അപാകത കൊണ്ട് ഒരു റണ്ണിങ് ടോയ്ലറ്റ് ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ മുന്നോട്ട് പഠിക്കുമ്പോൾ മനസ്സിലാവും. ഇനി 6 ഈ കാണിച്ചിരിക്കുന്നത് നമ്മൾ ഫ്ലഷ് വാൽവ് ഫ്ലാപ്പറാണ്. ഫ്ലഷ് വാൽവ് ഫ്ലാപ്പർ ആണ് 6 കാണിച്ചിരിക്കുന്നത്. അതിനുള്ള ഒരു ഡെഫക്റ്റ് കൊണ്ട് റണ്ണിങ് ടോയ്ലറ്റ് ഉണ്ടാവാറുണ്ട്. ഈ ഫ്ലാപ്പർ ഇവിടെ കറക്റ്റായിട്ട് സീൽ ചെയ്ത് ഇരിക്കുന്നതുകൊണ്ടാണ് ടാങ്കിലെ ജലം താഴേക്ക് ടോയ്ലറ്റ് ബൗളിലേക്ക് പോകാതെ അവിടെ ഇരിക്കുന്നത്. ഇനി 7 ഓവർഫ്ലോ ട്യൂബാണിത്. ഏതെങ്കിലും കാരണവശാൽ ജലം ഈ ലെവലിന് മുകളിലേക്ക് വരികയാണെങ്കിൽ ഇതിനകത്തൂടെ ഈ ഓവർഫ്ലോ ട്യൂബിലൂടെ കടന്ന് ഇതങ്ങ് ടോയ്ലറ്റ് ബൗളിലേക്ക് പൊക്കോളും. ഇനി 8 എന്ന് പറയുന്നത് ടാങ്കിന്റെ വെളിയിൽ കാണുന്ന പോർഷനാണ്, ഫ്ലഷ് ഹാൻഡില്. 9 നമ്മുടെ ഈ ഫ്ലഷ് ഹാൻഡിലും ഫ്ലാപ്പറും തമ്മിൽ ഒരു ചെയിൻ വഴി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് 9 ചെയിൻ. 10 ഫിൽ ലൈൻ, ജലത്തിന്റെ ഏറ്റവും മുകളിലുള്ള ലൈനാണ്, ജലത്തിന്റെ ഏറ്റവും ടോപ്പ് ലൈനാണ്. 11 ഫിൽ വാൽവ് ഷാഫ്റ്റ്, ഇതാണ് ഫിൽ വാൽവ് ഷാഫ്റ്റ്. ഇനി 12 ഫ്ലഷ് ട്യൂബാണ്. ഫ്ലഷ് ട്യൂബിൽ കൂടെയാണ് ജലം ടോയ്ലറ്റ് ബൗളിലേക്ക് പോകുക. ഇത്രയുമാണ് ഒരു സാധാരണ ഗ്രാവിറ്റി ടോയ്ലറ്റ് ടാങ്കിന്റെ പാർട്സുകൾ. ഇനി നമുക്ക് അതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. If you flush the toilet, the chain lifts up the flapper, allowing the water to rush down into the toilet bowl. As the water empties from the tank, the flapper draws back down like a trap door, closing the valve so the tank can refill for the next flush. ഈ ചിത്രത്തിൽ പരിശോധിച്ചാൽ നേരത്തെ നിന്നുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാം. നമ്മൾ ഈ ഹാൻഡിൽ താഴേക്ക് പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു ചെയിനെ അത് മുകളിലേക്ക് വലിക്കുന്നു. ചെയിൻ ഈ ഫ്ലാപ്പറിൽ അറ്റാച്ച്ഡ് ആണ്. ഫ്ലാപ്പർ ഇവിടെ സീൽ ചെയ്തിരിക്കുകയായിരുന്നു. ഈ ചെയിൻ മുകളിലേക്ക് ഉയർന്നുകൊണ്ട് ഫ്ലാപ്പർ മുകളിലേക്ക് ഉയർന്നു. അതുകൊണ്ട് ഈ ടാങ്കിലെ ജലം ഇതിലൂടെ താഴേക്ക് ടോയ്ലറ്റ് ബൗളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ജലം മൊത്തം ഇതിനകത്തുനിന്ന് പൊക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഹാൻഡിൽ തിരിച്ച് പഴയ സ്ഥിതി വരികയും ചെയ്യും. ഈ ഫ്ലാപ്പർ തിരിച്ച് ഇവിടെ വന്ന് നന്നായിട്ട് അടഞ്ഞ് സീലായിട്ട് ഇരിക്കും. ട്രാപ്പ് ഡോർ പോലെ അവിടെ അടഞ്ഞിരിക്കും. അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് ഈ ടാങ്കിൽ പഴയതുപോലെ ജലം നിറയും. മാക്സിമം ഈ ലെവലെത്തുമ്പോൾ ഫ്ലോട്ട് ഇവിടെ എത്തുമ്പോൾ ജലം വരുന്നത് നിൽക്കുകയും ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ഇത് കണ്ടാൽ അറിയാം, ഫ്ലോട്ട് നേരത്തെ നിന്ന് താഴത്തേക്കുള്ള ലെവലിലേക്ക് വന്നു. ജലം ഈ താഴേക്കുള്ള പൊസിഷനിൽ നിൽക്കുക. ടോയ്ലറ്റ് ബൗളിലേക്ക് ജലം ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വർക്കിങ്. വെള്ളം ഇതിനകത്തുനിന്ന് ടോയ്ലറ്റ് ബൗളിലേക്ക് എത്തി കഴിയുമ്പോൾ ഈ പറയുന്ന ഫ്ലാപ്പർ തിരിച്ചു വന്ന് അടയും, തിരിച്ച് ജലം നിറയുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ സിമ്പിളായിട്ട് വർക്കിങ് പറഞ്ഞാൽ. റണ്ണിങ് ടോയ്ലറ്റ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു കാരണമാണ് ദ ഫ്ലാപ്പർ ഈസ് ലീക്കിംഗ് ആൻഡ് നീഡ്സ് റീപ്ലേസിംഗ്. Perhaps the most common reason for a running toilet is an old flapper that needs to be replaced. When flapper gets old, they don't seal the way they should. This allows water to pass constantly from the toilet tank into the bowl. ഏറ്റവും കോമൺ ആയി കാണുന്ന ഒരു റീസൺ ആണ് ഈ റണ്ണിങ് ടോയ്ലറ്റ് ഉണ്ടാകാനുള്ള കാരണമാണ് ഫ്ലാപ്പർ പഴയതായി പോകുന്നത്. പഴകുമ്പോൾ അത് നമ്മൾ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഫ്ലാപ്പർ പഴയതാവുമ്പോൾ അത് ശരിക്കും സീലാവാതെ വരും. നമ്മൾ പിക്ചറിൽ കണ്ടു, ഫ്ലാപ്പർ കറക്റ്റായിട്ട് സീലായിട്ടിരിക്കുമ്പോഴാണ് വാട്ടർ ടാങ്കിൽ ജലം കറക്റ്റായിട്ട് നിൽക്കുക. ഇല്ലെന്നെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൂടെ ലീക്കായി ടോയ്ലറ്റ് ബൗളിലേക്ക് വെള്ളം പൊയ്ക്കൊണ്ടേയിരിക്കും. അതാണ് റണ്ണിങ് ടോയ്ലറ്റ് എന്ന് അറിയുന്നത്. ഇത് ആണ് ഒരു റീസൺ. The problem occurs because the rubber of the flapper hardens over time and can no longer seal the valve. Solution to this problem is to replace the flapper with a matching new part. ഇത് ഉണ്ടാവാനുള്ള കാരണം ഫ്ലാപ്പർ പഴക്കം ചെല്ലുമ്പോൾ അത് കട്ടിയായി പോകും, അത് കറക്റ്റായിട്ട് സീലാവാതെ വരികയും ചെയ്യുന്നതാണ്.
ഇത് പരിഹരിക്കാനുള്ള മാർഗം എന്ന് വെച്ചാൽ പുതിയൊരു ഫ്ലാപ്പർ മാറിയിടുക എന്നുള്ളതാണ്. റീപ്ലേസ് ഫ്ലാപ്പർ വിത്ത് എ ലിഫ്റ്റ് ചെയിൻ. അപ്പോൾ ഒരു ഫ്ലാപ്പർ റീപ്ലേസ് ചെയ്യാന്ന് വെച്ച് അതിന്റെ പ്രൊസീജിയറാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് വൺ, ടേൺ ഓഫ് ദ വാട്ടർ. ഏത് റിപ്പയർ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അങ്ങോട്ടുള്ള ജലപ്രവാഹം വാൽവ് ഉപയോഗിച്ച് അടയ്ക്കുക എന്നുള്ളതാണ്. Turn off the water to the toilet by closing the shut-off valve located on the water supply line leading to the toilet. ടോയ്ലറ്റിലേക്കുള്ള ജലപ്രവാഹം വാൽവ് വെച്ച് ക്ലോസ് ചെയ്യുക. Drain the toilet tank by flushing the toilet. ടോയ്ലറ്റ് ടാങ്കിൽ അവശേഷിച്ചിരിക്കുന്ന ജലം കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലഷ് ചെയ്ത് അതങ്ങ് മാറ്റേണ്ടതാണ്. സെക്കൻഡ് വൺ, റിമൂവ് ദ ഓൾഡ് ഫ്ലാപ്പർ. Disconnect the flapper chain from the flush handle lever. There is usually a small clip on the top end of the chain that hooks into one of the holes on the handle lever. അപ്പോൾ ഫ്ലാപ്പർ റിമൂവ് ചെയ്യുന്നതിന്റെ പ്രൊസീജിയർ ആണ് പറഞ്ഞത്. ഫ്ലാപ്പറിന്റെ കൂടെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ചെയിൻ ഉണ്ടാവും. ചെയിന് ആ ഫ്ലഷ് ഹാൻഡിൽ ലിവറിൽ ഒരു ഹുക്ക് ഉപയോഗിച്ച് കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഇത് ഡിസ്കണക്ട് ചെയ്ത് ചെയിൻ ഫ്ലാപ്പർ സഹിതം മാറ്റുകയാണ് വേണ്ടത്. Undo the clip and let the chain drop. Replace this chain while installing new flapper. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പുതിയ ഫ്ലാപ്പർ ഇടുമ്പോൾ ചെയിനും പുതിയത് തന്നെയാണ് യൂസ് ചെയ്യുക. ചെയിനും ഫ്ലാപ്പറും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. 3. Prepare the new flapper. The most common toilet configuration has the flapper attached to the pegs on the sides of the flush valve tube. ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഒരു ഫ്ലാപ്പർ. അതിനോട് കാണുന്നതാണ് ചെയിനിന്റെ അറ്റത്തൊരു ഹൂക്കുണ്ട്. ഈ ഹൂക്കാണ് നമ്മൾ ഹാങ് ചെയ്ത് ഇടുന്ന ഫ്ലഷ് ഹാൻഡിന്റെ ലിവറിലേക്ക്. ഈ ഒരു ഫ്ലാപ്പറിന്റെ കൂടെ ഈ രണ്ട് പോർഷൻസ് കാണാം. ഇതാണ് ഈ പറയുന്ന ഫ്ലഷ് വാൽവ് ട്യൂബ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിന്റെ സൈഡ്സിലോട്ട് ഇത് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യുക. ഈ രണ്ട് സൈഡ്സ് കൊണ്ടുവന്നാണ് അറ്റാച്ച് ചെയ്യുക. ഫ്ലഷ് വാൽവ് ട്യൂബിന്റെ അറ്റത്ത് രണ്ട് പെഗ് പോലെ ഉണ്ടാവും. അതിലേക്ക് ഇത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുക. ഫ്ലാപ്പർ അതിന്റെ സ്ഥലത്ത് കറക്റ്റായിട്ട് സീലായിട്ടിരിക്കും. ഈ ചെയിൻ കറക്റ്റായിട്ട് ഹുക്ക് ചെയ്ത് ഇടുക. ഇതൊരു പുതിയ ഫ്ലാപ്പർ ഇടുന്നതിന്റെ ഒരു പ്രൊസീജിയറാണ്. And install the new flapper. Put the new flapper into place and hook each ear of the flapper onto one of the pegs on the sides of the flush valve tube. ഒരു പുതിയ ഫ്ലാപ്പർ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് പറയാണ്. ഫ്ലാപ്പർ കറക്റ്റ് പ്ലേസിൽ വെക്കുക. ഫ്ലാപ്പറിന്റെ കൂടെ രണ്ട് പ്രൊജക്ഷൻസ് പോലെ കണ്ടു. ഇയർ എന്നാണ് പറയുക, ഇയർ ഓഫ് ദ ഫ്ലാപ്പർ. അതിന് അടുത്ത് നിൽക്കുന്ന ഈ ഫ്ലഷ് വാൽവ് ട്യൂബ് ഉണ്ട്. ട്യൂബിന്റെ ഓരോ സൈഡിലും ഓരോ പെഗ് വീതമുണ്ട്. ഈ പെഗിലേക്ക് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കണം. കണക്ട് ദ ഫ്ലാപ്പർ ചെയിൻ ഓൺ ടു ദ ഹാൻഡിൽ ലിവർ അഡ്ജസ്റ്റിംഗ് ദ ചെയിൻ ലെങ്ത് ആസ് നീഡഡ്. ഇനി ഫ്ലാപ്പറിനോടുള്ള ചെയിനിന്റെ മറ്റേ അറ്റം ഒരെണ്ട് ഫ്ലാപ്പറിൽ കണക്റ്റഡ് ആയിരിക്കും. മറ്റേ അറ്റം ഹാൻഡിൽ ലിവറിലേക്ക് ഘടിപ്പിക്കണം. അത് കറക്റ്റ് ചെയിൻ ലെങ്ത് എടുത്തിട്ട് വേണം കണക്ട് ചെയ്യാൻ. ചെയിൻ ലെങ്തിന്റെ പ്രാധാന്യം നമുക്ക് ഇനി അങ്ങോട്ട് പറയുന്നുണ്ട്. Prepare and install the new flapper. When the handle lever is in the resting position, the chain should be relaxed with a little bit of slack. If the chain is too tight, the flapper may not close completely. If the chain has too much slack, it can get caught under the flapper and prevent it from fully seating in the flush valve opening. So, ഈ ചെയിൻ ലെന്ത് കറക്റ്റ് ആയിരിക്കണം. ഒത്തിരി ടൈറ്റായി പോകാനും പാടില്ല, ഒത്തിരി ലൂസായി കിടക്കാനും പാടില്ല. അതിന്റെ കാരണങ്ങളാണ് പറയുന്നത്. ഇത്തിരി ടൈറ്റായിട്ടാണ് വെക്കുന്നതെങ്കിൽ ഈ പറയുന്ന ഫ്ലാപ്പർ കറക്റ്റായിട്ട് തിരിച്ചു വന്ന് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ടൈറ്റായിട്ട് ക്ലോസ് ആവണമെന്നില്ല. അതുപോലെ ചെയിൻ ലെന്ത് ഒത്തിരി നീളത്തിലാണ്, എക്സസ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഫ്ലാപ്പർ അടയുന്ന സമയത്ത് ചെയിൻ ചിലപ്പോൾ അതിന്റെ ഇടയിൽ പെട്ടെന്നിരിക്കും. അപ്പോഴും ഫ്ലാപ്പർ കറക്റ്റായിട്ട് അടയും സീലാവാതെയും വരും. അപ്പോഴും ലീക്കേജ് ഉണ്ടാകുന്നു വരും. അതുകൊണ്ട് ചെയിൻ ലെന്ത് ഒത്തിരി ടൈറ്റ് ആവാനും പാടില്ല, ഒത്തിരി ലൂസ് ആവാനും ഒരു മിഡിൽ സൈസിൽ വേണം ഇതിൽ കണക്ട് ചെയ്യാൻ. ലാസ്റ്റ് ഇത് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്.
Turn the water back on by turning the set-off valve counterclockwise all the way. Test the new flapper and the chain length by flushing a couple of times and watching the flapper go up and down. ഈ പ്രോസസ് എല്ലാം കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ഓഫ് ചെയ്ത വാൽവ് തുറന്ന് വെള്ളം അകത്തേക്ക് വരിക. ടാങ്കിൽ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ 2-3 തവണയോ ഇത് ഫ്ലഷ് ചെയ്ത് പരിശോധിക്കുക. അതായത് ഫ്ലാപ്പർ കറക്റ്റായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്, കൃത്യമായിട്ട് അടയുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. റണ്ണിംഗ് ടോയ്ലറ്റ് സംഭവിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കൽ അടുത്ത ഒരു കാരണമാണ് ദ റീഫിൽ ട്യൂബ് നീഡ്സ് ടു ബി ഷോർട്ടൻഡ്. ഈ ഒരു പിക്ചറിൽ കാണിച്ചിരിക്കുന്നതിൽ ഈ 5 കാണിക്കുന്നതാണ് ഫിൽ ട്യൂബ്. ഇത് ചില സന്ദർഭങ്ങളിൽ ലെന്ത് കൂടുതലായിരിക്കുകയും തുടർച്ചയായിട്ട് ഈ ടോയ്ലറ്റിൻ്റെ ഈ ടാങ്കിലേക്ക് ജലം വരും. അത് റണ്ണിംഗ് ടോയ്ലറ്റിന് കാരണമാകുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊരു കറക്റ്റായിട്ട് ഈ പറയുന്ന ഓവർഫ്ലോ ട്യൂബിൻ്റെ മുകളിൽ തന്നെ ഈ ഒരു റീഫിൽ ട്യൂബ് വന്ന് നിൽക്കണം. അത് സംഭവിക്കാത്ത അവസ്ഥയിലാണ് ഇങ്ങനെയുള്ള കാരണങ്ങൾ ഉണ്ടാവുന്നത്. Another cause behind a running toilet could be that the refill tube is always pumping water into the bowl, and this happens when the tube is too long and is in position properly in the overflow tube. റണ്ണിങ് ടോയ്ലറ്റ് ഉണ്ടാവാനുള്ള മറ്റൊരു കാരണമാണ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ലെന്ത് കൂടുതൽ ആകുന്ന അവസ്ഥകളിൽ ഈ പറയുന്ന ഓവർഫ്ലോ ട്യൂബിൽ നിന്ന് പുറത്തേക്ക് ഇതിൻ്റെ വെള്ളം കണ്ടിന്യൂസ് പോവുകയും ഇതുമൂലം ടോയ്ലറ്റ് ബൗളിലേക്ക് ജലം പോകുന്ന അവസ്ഥയും ഉണ്ടാവും. ടു ഷോർട്ടൺ എ റീഫിൽ ട്യൂബ്, the tube out of the overflow and hold it just above the opening of the overflow. Trim it off there and clip it to the side of the overflow tube to keep it in place. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഷോർട്ടൺ ചെയ്യുകയാണ് വേണ്ടത്. ചെയ്യേണ്ടത് ഈ പറയുന്ന ഓവർഫ്ലോ ട്യൂബിൻ്റെ മുകളിൽ വരുന്ന കണക്ക് വെച്ചിട്ട് അവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റുക. അത് കറക്റ്റായിട്ട് ക്ലിപ്പ് ചെയ്ത് വയ്ക്കുക. ഓവർഫ്ലോ ട്യൂബിൻ്റെ സൈഡിലോട്ട് ക്ലിപ്പ് ചെയ്ത് വയ്ക്കുക, കറക്റ്റ് ആ പൊസിഷനിൽ ഇരിക്കാൻ വേണ്ടി. അതാണ് ചെയ്യേണ്ട കാര്യം. ഇനി അടുത്തൊരു റീസണാണ് ദ ഫ്ലോട്ട് ഹൈറ്റ് നീഡ്സ് ടു ബി അഡ്ജസ്റ്റഡ്. The most common causes for a running toilet is overflow water leaking down into the bowl from the tank via the overflow tube. This happens when there is too much water in the tank. നമുക്കറിയാം ഈ ഓവർഫ്ലോ ട്യൂബിൽ കൂടെ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് ജലം വരികയാണെങ്കിൽ ഓവർഫ്ലോ ട്യൂബിൽ കൂടെ വെള്ളം ഒഴുകി ടോയ്ലറ്റ് ബൗളിലേക്ക് പോകും. ചില സന്ദർഭങ്ങളിൽ ഫ്ലോട്ട് ഹൈറ്റ് ഈ ഓവർഫ്ലോ ട്യൂബിൻ്റെ ടോപ്പ് ലെവലിനേക്കാളും മുകളിൽ വരുന്ന കണക്കാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെപ്പോഴും ഓവർഫ്ലോ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ചെയ്യേണ്ടത് ഫ്ലോട്ടിൻ്റെ ഹൈറ്റ് ഈ ഓവർഫ്ലോ ട്യൂബിൻ്റെ ടോപ്പ് ലെവലിൽ നിന്ന് താഴെ വരുന്ന കണക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കണം. വി ക്യാൻ അഡ്ജസ്റ്റ് ദ വാട്ടർ ബൈ അഡ്ജസ്റ്റിംഗ് ദ ഹൈറ്റ് ഓഫ് ദ ഫ്ലോട്ട്. ഇനി നമ്മൾ അടുത്ത ഒരു ഡിഫക്റ്റിലേക്ക് പോവുകയാണ്, ക്ലോഗ്ഡ് ടോയ്ലറ്റ്. When the toilet bowl fills up and doesn't drain away, that is known as clogged toilet. The blockage is normally caused by a mixture of paper and human waste. ടോയ്ലറ്റ് ബൗള് ഫില്ലാവുകയും അത് കറക്റ്റായിട്ട് ഡ്രെയിൻ ചെയ്ത് പോകാതെ ഇരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ക്ലോഗ്ഡ് ടോയ്ലറ്റ് എന്ന് പറയുന്ന ഡിഫക്റ്റ്. ഈ ബ്ലോക്കേജ് ഉണ്ടാവാൻ കാരണം പേപ്പറിൻ്റെയും ഹ്യൂമൻ വേസ്റ്റിൻ്റെയൊക്കെ ഒരു മിക്സ്ചർ അവിടെ ഉണ്ടാകുമ്പോഴാണ്. നമ്മൾ പേപ്പറുകൾ, നാപ്കിൻസ് അതുപോലുള്ള കാര്യങ്ങൾ ടോയ്ലറ്റ് ഇടുമ്പോൾ അത് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഡിഫക്റ്റ് ക്ലോഗ്ഡ് ടോയ്ലറ്റ് എന്നാണ് അറിയുന്നത്. ക്ലോഗ്ഡ് ടോയ്ലറ്റ്സ് ക്യാൻ നോർമലി ബി ഫിക്സ്ഡ് വിത്ത് എ പ്ലഞ്ചർ. ഇത് പരിഹരിക്കുന്നതിന് സാധാരണ ഒരു പ്ലഞ്ചർ മതിയാവും. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പ്ലഞ്ചർ സാധാരണഗതിയിൽ അത് മതി. ഇഫ് ദാറ്റ് ഡസൻറ്റ് വർക്ക് then a sewer snake or drain auger can be used to loosen up the blockage. പ്ലഞ്ചറും വർക്കാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സീവർ സ്നേക്കോ അല്ലെങ്കിൽ ഡ്രെയിൻ ഓഗറോ ഉപയോഗിച്ച് ഈ ബ്ലോക്കേജ് ലൂസൺ ചെയ്യാം. ഇനി നിങ്ങൾക്കായിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ് ഇവിടെ ഈ ചിത്രങ്ങൾ കാണിച്ചിരിക്കുന്നത്. 5 ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. ശ്രദ്ധാപൂർവം വീക്ഷിക്കുക. ഇത്
നമ്മൾ ഈ പഠിച്ച ഡിഫക്റ്റുകൾ വരുന്ന ഒരു ചിത്രങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ചെയ്യാനുള്ളത് ഓരോ ഡിഫക്റ്റും ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ചിത്രത്തിന് താഴെ എഴുതി ഒരു പേപ്പറിൽ ഒട്ടിച്ച് വെക്കുക. ഇത് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഫയലിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇനി അടുത്ത പോർട്ട്ഫോളിയോ ആക്ടിവിറ്റി എന്ന് പറയുന്നത് കളക്ട് ഡേറ്റ അബൌട്ട് മോഡേൺ ക്ലോസറ്റ്സ് ദയർ വർക്കിംഗ്. നമ്മൾ ഒരു സാധാരണ ടോയ്ലറ്റ് എൻ്റെ ഡിഫക്ട്സുകളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്കിംഗ് ആണ്, ഒരു സാധാരണ ഗ്രാവിറ്റി ടോയ്ലറ്റ് ടാങ്കിൻ്റെ വർക്കിംഗ് ആണ് ഇന്നിവിടെ കാണിച്ചതും. പക്ഷെ ഒത്തിരി അഡ്വാൻസ് ഈ ഒരു മേഖലയിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മോഡേൺ ആയിട്ടുള്ള ക്ലോസറ്റ്സ് അതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ച് ഡേറ്റ കളക്ട് ചെയ്യുക. അത് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഫയലിൽ സൂക്ഷിക്കുക. കണ്ടിന്യൂ ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. അക്നോളജ്മെൻറ്റ്, സോഴ്സസ് ആൻഡ് ഇമേജ് കോർട്ടസി ഓഫ്. ഈ കാണിച്ചിരിക്കുന്ന ചിത്രങ്ങൾ നോട്ട്സുകളും ഇതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. താങ്ക് യു.